എല്ലാവർക്കും ഫീൽഡ് ഓഫ് ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അനലൈസ് ചെയ്യുന്നത് കറന്റ് പ്രീമിയർ ലീഗ് ചാമ്പ്യൻസ് ആയിട്ടുള്ള ലിവർപൂൾ ഫുട്ബോൾ ക്ലബിനെ പറ്റിയാണ്. തുടർച്ചയായിട്ട് 68 ഹോം മത്സരങ്ങളിൽ അൺബീറ്റൻ ആയിരുന്ന ലിവർപൂൾ ആവട്ടെ ഇപ്പോൾ 6 മത്സരങ്ങളാണ് ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ആൻഫീൽഡിൽ തോറ്റിരിക്കുന്നത്. ഈ സിറ്റുവേഷനിലേക്ക് ലിവർപൂൾ എത്താൻ പ്രധാനമായിട്ടും 3 കാരണങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ റീസൺ ആണ് ഇഞ്ചുറീസ്. ഇപ്പോൾ പ്രീമിയർ ലീഗ് ഫോളോ ചെയ്യുന്നതോ അല്ലെങ്കിൽ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിനെ ഫോളോ ചെയ്യുന്നവർക്കോ ഇതറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ലിവർപൂളിന്റെ 3 മെയിൻ സെന്റർ ബാക്കുകളായിട്ടുള്ള ജോ ഗോമസ്, ജോയൽ മാറ്റിബ്, വിർജിൽ വാൻ ഡൈക്ക് എല്ലാവരും സീസൺ എൻഡിങ് ഇഞ്ചുറീസ് ഏറ്റുവാങ്ങി കളത്തിന് പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം 18ഓളം സെന്റർ ബാക്ക് പെയറിംഗ്സ് ആണ് ലിവർപൂളിന് ഈ സീസണിൽ ഇതുവരെ പരീക്ഷിക്കേണ്ടി വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്രയും അധികം ക്രൈസിസ് ആ സെന്റർ ബാക്കിൽ ഉള്ളപ്പോൾ മോശം പ്രകടനങ്ങൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ലിവർപൂൾ ഫുട്ബോൾ ക്ലബ് ആവട്ടെ മൾട്ടിപ്പിൾ ടൂർണമെന്റ്സിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ടീമാണ് അല്ലേ. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, UEFA ചാമ്പ്യൻസ് ലീഗ്, ഇംഗ്ലണ്ടിലാവട്ടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്, ലീഗ് കപ്പ്, FA കപ്പ്, ഇങ്ങനെ മൾട്ടിപ്പിൾ ടൂർണമെന്റ്സിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ടീം വെറും 3 സെന്റർ ബാക്സ് മാത്രമാണ് ഉണ്ടാവേണ്ടത്. അവിടെയാണ് ലിവർപൂളിന്റെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ രണ്ടാമത്തെ റീസൺ, സ്ക്വാഡിന് ഡെപ്ത് ഇല്ല എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ സീസൺ ആവട്ടെ ലിവർപൂളിന് 4 മെയിൻ സെന്റർ ബാക്കുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജോ ഗോമസ്, വിർജിൽ വാൻ ഡൈക്ക്, ജോയൽ മാറ്റിബ് ആൻഡ് ഡെജാൻ ലോവ്റൻ ആവട്ടെ ഈ കഴിഞ്ഞ സമ്മറിലാണ് ക്ലബ്ബ് വിട്ടുപോയത്. സ്വാഭാവികമായിട്ടും ഒരു സീനിയർ സെന്റർ ബാക്ക് പോകുമ്പോൾ ഏതൊരു ടീമും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു പ്ലെയറിനെ സൈൻ ചെയ്യുക എന്നതാണ്. പക്ഷെ ലിവർപൂൾ അത് സൈൻ ചെയ്തില്ല. ആൻഡ് ആ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിക്കണം. കഴിഞ്ഞ ഒട്ടനവധി സീസണുകളിൽ 2 ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിക്കുകയും അതിൽ ഒരു തവണ ചാമ്പ്യൻസ് ലീഗ് വിന്നർ ആവുകയും ചെയ്തു. ആൻഡ് ഇപ്പോൾ ആവട്ടെ കറന്റ് പ്രീമിയർ ലീഗ് ചാമ്പ്യൻസുമാണ്. സോ ഏതൊരു പ്ലെയറും വരാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ലബ്ബായിരിക്കും ലിവർപൂൾ FC. ആൻഡ് ഇപ്പോൾ ട്രാൻസ്ഫർ റൂമേഴ്സ് തന്നെ ഉണ്ടായിരുന്നു, കിലിയൻ എംബാപ്പെ പ്രീമിയർ ലീഗിലേക്ക് വരാനാണ് താല്പര്യപ്പെടുന്നതും. ആൻഡ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലബ്ബ് അത് ലിവർപൂൾ FC ആണെന്നുള്ളതും. സോ ലിവർപൂൾ ആവട്ടെ ഏതൊരു താരത്തിനെ സൈൻ ചെയ്യാവുന്ന ലെവലിൽ ലിവർപൂൾ വളർന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ലിവർപൂൾ ഒരു സെന്റർ ബാക്കിനെ സൈൻ ചെയ്തില്ല. അവിടെയാണ് ലിവർപൂളിന്റെ ഓവർ കോൺഫിഡൻസ് കാണിക്കുന്നത്. നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഈ വിർജിൽ വാൻ ഡൈക്കും ജോ ഗോമസും ജോയൽ മാറ്റിബും ഒന്നും ഒരു മത്സരത്തിലല്ല ഇഞ്ചേർഡ് ആയിട്ട് പോയത്, പല മത്സരങ്ങളിലാണ്. അതും ഇപ്പം ആദ്യമേ വിർജിൽ വാൻ ഡൈക്ക് ഇഞ്ചേർഡ് ആയി പോയി, പിന്നെ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് ജോ ഗോമസ് ഇഞ്ചേർഡ് ആവുന്നത്. ആൻഡ് ഈ ജനുവരിയിലാണ് ജോയൽ മാറ്റിബും സീസൺ എൻഡിങ് ഇഞ്ചുറി ഏറ്റുവാങ്ങുന്നത്. അവിടെ ആവട്ടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ നടക്കുകയാണ്, പിന്നെയും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. ആൻഡ് അവിടെയും ലിവർപൂൾ ഒരു എക്സ്പീരിയൻസ് സെന്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ തയ്യാറായില്ല. 2 റുക്കി ഡിഫൻഡേഴ്സിനെയാണ് ലിവർപൂൾ ടീമിലേക്ക് കൊണ്ടുവന്നത്. ഒന്ന് ഡേവിസും വേറൊന്ന് ഒസാൻ കബാക്കും. ആൻഡ് കബാക്കാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ലിവർപൂൾ സെന്റർ ഡിഫൻസിൽ കളിക്കുന്നത്. ആൻഡ് കബാക്ക് ബുണ്ടസ് ലീഗ ക്ലബ്ബായിട്ടുള്ള ഷാൽക്കെയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഷാൽക്കെ വളരെ മോശം പ്രകടനമാണ് ഈ സീസൺ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അവിടെ റിലഗേഷൻ ബാറ്റിലാണ് ഷാൽക്കെ FC. സോ ഇത്ര റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു പൊസിഷനിലേക്ക് ഇതുപോലെ ഒരു പ്ലെയറിനെയാണോ സൈൻ ചെയ്യേണ്ടിയിരുന്നത്? ഇപ്പോൾ പലർക്കും പറയാം, ഇപ്പോൾ ജനുവരി വിൻഡോയാണ്, ഒരുപാട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നല്ല പ്ലേയേഴ്സ് മാർക്കറ്റിൽ കാണില്ല എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ നോക്കേണ്ടത്, വിർജിൽ വാൻ ഡൈക്കിനെ സൈൻ ചെയ്തത് ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ്. ആൻഡ് 75 മില്യൺ യൂറോയ്ക്കാണ് വാൻ ഡൈക്കിനെ സൈൻ ചെയ്തത്. പക്ഷെ അവിടെയും പറയാം, കോവിഡ് നടക്കുകയാണ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, സോ ഇത്രയും രൂപ ചെലവാക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ അവിടെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പ്രീമിയർ ലീഗിലെ തന്നെ ഒരു ക്ലബ്ബാണ് ആർസണൽ FC. ആർസണൽ FCയുടെ മെയിൻ സെന്റർ ഡിഫൻഡേഴ്സ് ആയിരുന്നു മുസ്താഫിയും സോക്രട്ടീസും. ഇപ്പോൾ മുസ്താഫി സോക്രട്ടീസും ആർസണൽ ക്ലബ്ബ് വിട്ടുപോയത് വെറും ഫ്രീ ട്രാൻസ്ഫറിലാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ക്ലോപ്പിന്റെ കീഴിൽ ബുണ്ടസ് ലീഗിൽ ബൊറൂഷ്യ ഡോട്ട്മണ്ടിന് വേണ്ടി കളിച്ചൊരു പ്ലെയറാണ് സോക്രട്ടീസ്. അവരുടെ മെയിൻ സെന്റർ ബാക്ക് ആയിരുന്നു. അവിടെ കളിച്ചൊരു ട്രോഫി മേടിച്ചൊരു പ്ലെയറാണ് സോക്രട്ടീസ്. സോ സോക്രട്ടീസിനെ പോലത്തെ ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് പ്ലെയേഴ്സിനെയൊക്കെ വെറും 6 മാസത്തേക്കെങ്കിലും ഒരു ലോണിലെങ്കിലും ലിവർപൂളിന് വാങ്ങിക്കാമായിരുന്നു. ലിവർപൂൾ അത് ചെയ്തില്ല. സോ ഈ സിറ്റുവേഷനിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള റീസൺ, ലിവർപൂൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തില്ല, സ്ക്വാഡിൻ്റെ ഡെപ്ത് നല്ല രീതിയിൽ കൂട്ടിയില്ല എന്നുള്ളതും കൊണ്ടാണ്. അവിടെയൊക്കെയാണ് ലിവർപൂളിന്റെ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പാളിച്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റി ലിവർപൂൾ ഇപ്പോൾ കടന്നുപോയ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയിരുന്നു. അവരുടെ മെയിൻ സെന്റർ ബാക്കായിട്ടുള്ള ഐമറിക് ലപ്പോർത്ത് ഇഞ്ചേർഡ് ആയി പോവുകയും അതും വാൻ ഡൈക്കിന് വന്ന അതേ സെയിം ഇഞ്ചുറിയാണ് ഐമറിക് ലപ്പോർത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആ സിറ്റുവേഷനിലൊക്കെ സിറ്റിയെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് അവരുടെ സ്ക്വാഡിന്റെ ഡെപ്ത് കൊണ്ടാണ്. അവിടെ ജോൺ സ്റ്റോൺസ് ഉണ്ടായിരുന്നു, ഒട്ടമെൻഡി ഉണ്ടായിരുന്നു, എറിക് ഗാർസിയ ഉണ്ടായിരുന്നു, ആൻഡ് ഫെർണാൻഡിനിയോ വരെ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് പെപ് ഗാർഡിയോള പരീക്ഷിച്ചു. അതുകൊണ്ടാണ് സിറ്റിക്ക് നല്ല രീതിയിൽ ആ സീസൺ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കണം, ഈ സീസൺ തുടങ്ങിയപ്പോൾ നിക്കോളാസ് ഒട്ടമെന്റി ടീം വിട്ടുപോയി.
ആൻഡ് ആമറക് ലപ്പോർട്ടൊക്കെ ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായി ടീമിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പക്ഷെ മാഞ്ചസ്റ്റർ സിറ്റി അവിടെ 2 മെയിൻ സെന്റർ ബാക്കുകളെ പിന്നെയും സൈൻ ചെയ്തു, ഒന്ന് റൂബൻ ഡയാസും ഒന്ന് നാത്തനാക്കും. എന്നിട്ടും ലിവർപൂൾ ഒരു സെന്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ തയ്യാറാവുന്നത് വലിയൊരു പോരായ്മ തന്നെയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ലിവർപൂൾ ഇപ്പോൾ ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതും. ആൻഡ് മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പ്ലേയേഴ്സിന്റെ ഫോമില്ലായ്മയാണ്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ സീസൺ തന്നെ നോക്കുക. ഇപ്പോൾ കഴിഞ്ഞ സീസൺ ലിവർപൂൾ വളരെ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ആൻഡ് ഒട്ടനവധി മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ് ലിവർപൂൾ ചാമ്പ്യൻസുമായത്. ആൻഡ് ചാമ്പ്യൻസ് ആയതിനു ശേഷം നടന്ന ഒരു മത്സരമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട്. അത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള എറ്റിഹാഡിൽ. അവിടെ ലിവർപൂൾ ആവട്ടെ വളരെ ദയനീയമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ആൻഡ് മാഞ്ചസ്റ്റർ സിറ്റി ആവട്ടെ വളരെ മനോഹരമായിട്ട് ലിവർപൂളിനെ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്ത് 4-0 തകർക്കുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൺസിഡർ ചെയ്യാം, ലിവർപൂൾ ആവട്ടെ 30 വർഷം കഴിഞ്ഞിട്ടാണ് പ്രീമിയർ ലീഗ് ട്രോഫി അടിക്കുന്നത് അല്ലേ. സോ അതിൻ്റെയൊക്കെ സെലിബ്രേഷൻ കാരണം ഒരു ഹാങ് ഓവർ കാണാം. ആൻഡ് ആ ട്രോഫി അടിക്കുന്നതിന് മുമ്പുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കില്ല ട്രോഫി അടിച്ചതിന് ശേഷമുള്ളത്. ശരിക്കും കുറച്ച് മത്സരങ്ങളും കൂടിയുള്ളൂ, എന്തിനാണ് പോയിന്റ്സ് കൂട്ടാൻ വേണ്ടി മാത്രം കളിക്കുന്ന കുറച്ച് മത്സരങ്ങൾ. സോ നമുക്ക് അത് അവിടെ വിടാം. പക്ഷെ ഈ സീസൺ നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ സീസണിലെ ആദ്യത്തെ മത്സരമായിരുന്നു അർസണലിനെതിരെ കമ്മ്യൂണിറ്റി ഷീൽഡിൽ. ആ മത്സരവും ലിവർപൂൾ തോൽക്കുകയാണ് ചെയ്യുന്നത്. ശരി, നമുക്കത് വിടാം. പക്ഷെ പ്രീമിയർ ലീഗ് എടുക്കുമ്പോഴോ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ മത്സരം ലിവർപൂൾ കളിച്ചത് ലീഡ്സ് യുണൈറ്റഡുമായിട്ടായിരുന്നു. ആൻഡ് ലീഡ്സ് യുണൈറ്റഡ് ആവട്ടെ ലോവർ ലീഗ് ആയിട്ടുള്ള ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പ്രൊമോട്ടഡ് ആയിട്ട് വന്നൊരു ടീമാണ്. ആൻഡ് ആ മത്സരം നടന്നതോ ലിവർപൂളിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ആൻഫീൽഡിലുമാണ്. ആ ഹോം ഗ്രൗണ്ടിൽ വന്ന് കളിക്കാൻ ഏതൊരു ടീമും ഭയപ്പെടും. അവിടെയാണ് ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ടുള്ള ലീഡ്സ് യുണൈറ്റഡ് വന്ന് 3 ഗോൾ ലിവർപൂളിനെതിരെ അടിച്ചത്. പക്ഷെ ആ മത്സരത്തിൽ ലിവർപൂൾ 4 ഗോൾ അടിച്ച് ജയിച്ചിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണെങ്കിൽ പോലും ലീഡ്സ് യുണൈറ്റഡ് ആവട്ടെ ലിവർപൂളിന്റെ ഹോം ഗ്രൗണ്ടിൽ വന്ന് അവരുടെ മെയിൻ സെന്റർ ഡിഫൻഡേഴ്സ് എല്ലാം കളത്തിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും 3 ഗോൾ അടിക്കാൻ കഴിഞ്ഞത് ലിവർപൂളിന്റെ ഒരു പോരായ്മ തന്നെയാണ്. സോ അവിടെയൊക്കെ സൂചിപ്പിക്കുന്നത് ലിവർപൂളിന്റെ ഫോമിൽ ഒരു ഇടിവ് വന്നിട്ടുണ്ട് എന്നാണ്. ശരി, നമുക്കത് ഇങ്ങനെ കൺസിഡർ ചെയ്യാം. സീസണിന്റെ തുടക്കമാണല്ലേ, അതുകൊണ്ട് പീക്ക് പെർഫോമൻസ് ഒക്കെ വരാൻ കുറച്ച് മത്സരങ്ങൾ കഴിയും. അങ്ങനെ കുറച്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ലിവർപൂൾ കളിക്കുന്നത്. അവിടെ ആവട്ടെ 7-2 വളരെ ദയനീയമായിട്ടുള്ള ഒരു പരാജയമാണ് ലിവർപൂൾ ഏറ്റുവാങ്ങിയത്. അവിടെയൊക്കെ ആവട്ടെ ലിവർപൂളിന്റെ മെയിൻ ഡിഫൻഡേഴ്സ് എല്ലാം കളത്തിലുണ്ട്. വിജൽ വാഞ്ചക്ക് ഉണ്ട്, റോബർട്ട്സൺ ഉണ്ട്, അലക്സാണ്ടർ ആർണോൾഡ് ഉണ്ട്, മാറ്റിപ്പ് ഉണ്ട്, ഗോമസ് ഉണ്ട്. അങ്ങനെ എല്ലാ ഡിഫൻഡേഴ്സും ടീമിലുണ്ട്. എന്നിട്ടാണ് 7-2 ലിവർപൂൾ പരാജയപ്പെടുന്നത്. അതൊക്കെ കാണിക്കുന്നത് ലിവർപൂളിന്റെ ഫോം നല്ല രീതിയിൽ ഡിപ്പായിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ആസ്റ്റൺ വില്ലയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിന് ശേഷമാണ് വാഞ്ചക്ക് ഇഞ്ചേർഡ് ആവുന്നത്. പക്ഷെ എന്നിട്ട് ലിവർപൂൾ അവിടെ ഫാബിനോ ഇട്ട് കളിപ്പിക്കുകയും ആൻഡ് നല്ല രീതിയിൽ ലിവർപൂൾ പെർഫോം ചെയ്യുകയാണ് ചെയ്തത്. ആൻഡ് പോയിന്റ്സ് ടേബിളിൽ 1ാം സ്ഥാനത്ത് വരെ ലിവർപൂൾ എത്തിയിരുന്നു. അതിനുശേഷമാണ് ജോ ഗോമസ് ഇഞ്ചേർഡ് ആവുന്നതും ജോയൽ മാറ്റിപ്പ് ഇഞ്ചേർഡ് ആവുന്നതും. ആൻഡ് എന്നിട്ട് ജോർഡൻ ഹെൻഡേഴ്സനെ ഫാബിനിയോ ഒക്കെ ആ ഡിഫൻസിൽ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സക്സസ്ഫുള്ളും തന്നെയായിരുന്നു. പക്ഷെ അതിനുശേഷം നടന്ന 6 ഹോം മത്സരങ്ങളാണ് ലിവർപൂളിന്റെ ഫോമിലുണ്ടായിരിക്കുന്ന വലിയ ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായിട്ട് നടന്ന മത്സരം ഒഴിച്ചാൽ ബാക്കി എല്ലാ മത്സരങ്ങളിലും ലിവർപൂൾ തന്നെയായിരുന്നു അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്ത് കളിച്ചത്. പക്ഷെ അവിടെയൊക്കെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന്റെ ഫോമില്ലായ്മയാണ് ലിവർപൂളിനെ ഇങ്ങനെ ഒരു തോൽവിയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ ആവട്ടെ വെറും ഹാഫ് ചാൻസസ് ഒക്കെ കിട്ടുമ്പോൾ തന്നെയാണ് സാദിയോ മാനയും സലയും ഫെർമിനിയോയും ഒക്കെ ബോൾ വലയിലിടുന്നത്. പക്ഷെ ഇവിടെ ആവട്ടെ കഴിഞ്ഞ ഫുള്ളാമിനെതിരായിട്ടുള്ള മത്സരം നോക്കുമ്പോൾ തന്നെ കാണാം മാനയ്ക്കൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ചാൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫിനിഷ് ചെയ്യുന്നില്ല. ശരിക്കും അറ്റാക്കിംഗ് പ്ലേയേഴ്സിന്റെ ഫോമില്ലായ്മയും കൂടെ കൊണ്ടാണ് ലിവർപൂൾ ഇത്രയും അധികം മോശം ലെവലിൽ എത്താൻ കാരണമായിരിക്കുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ലിവർപൂൾ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്താനായിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ആൻഡ് എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.